ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലും സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സോ ബീഡ്സോ ഒക്കെ എന്തെങ്കിലുമൊക്കെ സെയിലിനുണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിൽസും അയച്ചു തരാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ റേറ്റ്, ട്രാൻസ്പോർട്ടേഷൻ ഡീറ്റെയിൽസ്, സ്ഥലം, അതേപോലെ എല്ലാ കാര്യങ്ങളൊക്കെ അയച്ചു തരാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ കൂടുതലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ എല്ലാവർക്കും ലഭിക്കുകയായിരിക്കും. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവിടുത്തെ ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കാം. എന്നാൽ മാത്രമേ നമ്മൾ 7 മണിക്കുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എത്തുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടെല്ലാം വേണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോയിലോട്ട് കിടക്കും. ആദ്യമായിട്ട് വന്നിട്ടുള്ളത് നമുക്ക് ബ്ലാക്ക് ബ്യൂട്ടി ഹോമറാണ് വന്നിട്ടുള്ളത്. ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 3000 രൂപയാണ് ഈ ബ്ലാക്ക് ബ്യൂട്ടി ഹോമറിന് റേറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ട്രാൻസ്പോർട്ടേഷൻ ഡീറ്റെയിൽസ് അവർക്ക് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. അതേപോലെ തന്നെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കോഡ് നമ്പർ എന്ന് പറയുന്നത് 1 അപ്പോൾ അതും കൂടെ മാച്ച് ചെയ്തിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതെന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് സാൻഡിൽ ബ്യൂട്ടി ഹോമറാണ് ബ്രീഡിംഗ് പെയറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്ന 2500 രൂപയാണ് ഈ ബ്യൂട്ടി ഹോമറിന് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ട്രാൻസ്പോർട്ടേഷൻ ഡീറ്റെയിൽസ് അവർക്ക് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ 2-3 ഐറ്റം ബേഡ്സ് കൊടുക്കാനായിട്ടുണ്ട്, ഫാൻസി പ്രാവുകൾ കൊടുക്കാനായിട്ടുണ്ട്. കോൺടാക്ട് ചെയ്ത് അവർ വീഡിയോസും ഡീറ്റെയിൽസൊക്കെ അയച്ചു തരുന്നതായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഈ ബ്യൂട്ടി ഹോമറിൻ്റെ റേറ്റ് 2500 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് കൊമർണറാണ്. കൊമർണർ ബ്രീഡിംഗ് പെയറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 2000 രൂപയാണ് ഈ ബേഡിന് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ്. സ്ഥലം വരുന്ന മലപ്പുറം ജില്ലയിലാണ്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ആൽബിനോ പെയ്ഡ് കോക്ടെയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 2500 രൂപയാണ് ഈ കോക്ടെയിലിന് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഇതിനെ പറ്റിയിട്ടുള്ള ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. കടയിൽ നല്ല ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കുന്ന കോക്ടെയിലാണ് കാണാനായിട്ട് സാധിക്കുന്നത്. റേറ്റ് 2500 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ളത് നമുക്ക് റാബിറ്റാണ് വന്നിട്ടുള്ളത്. മെയിലുകളാണ്. അതിൽ തന്നെ നമുക്ക് 1 മെയിലും 3 ഫീമെയിൽസും കാണാനായിട്ട് സാധിക്കും. ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം നെടുമങ്ങാട് വിതുരയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 800 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഡീറ്റെയിൽസ് അവർക്ക് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. റേറ്റ് 800 രൂപയാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് കരിങ്കോഴിയാണ്. ഈ കരിങ്കോഴിക്ക് അവർ റേറ്റ് ചോദിച്ചിരുന്നത്, ഈ പെയറിന് റേറ്റ് ചോദിച്ചിരുന്ന 1200 രൂപയാണ് ഈ പെയറിനായിട്ട് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം നെടുമങ്ങാടാണ്, വിതുരയാണ്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഈ കോഴിയെ പറ്റിയിട്ട് അറിയണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് അവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. കരിങ്കോഴി പെയർ 1200 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മിക്സ്ഡ് ഗപ്പീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പെയർ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 30 രൂപയാണ്. ഹോൾസെയിലാണെങ്കിൽ 25 രൂപയാണ് നമുക്കിതിന് റേറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിരുവനന്തപുരം വിതുരയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ നെടുമങ്ങാടാണ്. അപ്പോൾ ഇത് കണ്ടില്ല, നല്ല ആക്റ്റീവ് നല്ല കളറൊക്കെ ഉള്ള ഒരു മിക്സ്ഡ് ഗപ്പീസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ. നല്ല ടെയിൽ കാര്യങ്ങളൊക്കെയുള്ള കിടിലം ഗപ്പീസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്, നെടുമങ്ങാടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് ലവ് ബേഡ്സ് ആണ്. ലവ് ബേഡ്സ് പെയർ റേറ്റ് 250 രൂപയാണ്. 7 പെയർ കൊടുക്കാനായിട്ടുണ്ട്. 7 പെയർ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ 1400 രൂപയ്ക്ക് അവർ തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം നെടുമങ്ങാട് വിതുരയാണ് സ്ഥലം വരുന്നത്. ഇതിനെ പറ്റിയിട്ടുള്ള ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ, ഈ പെറ്റ്സിനെ പറ്റിയിട്ടുള്ള ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ കോഡ് നമ്പർ എന്ന് പറയുന്നത് 3 കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് അമേരിക്കൻ മിക്സ് ഫാൻറ്റെയിൽസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുറേയധികം ബേഡ്സ് അമേരിക്കൻ മിക്സ് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 30 പീസാണ് അവരുടെ കയ്യിൽ കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെ കോഡ് നമ്പർ എന്ന് പറയുന്നത് 4. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലാണ്. ഇതിൻ്റെ പെയർ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 1200 രൂപയാണ് പെയർ റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1200 രൂപ. സ്ഥലം കോട്ടയമാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മുദിനയാണ് കേട്ടോ. മുദിന ബ്രീഡിംഗ് പെയറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് മാത്രമല്ല, അടുത്ത ക്ലിപ്പിലും കാണുന്നുണ്ട് ഒരു ഹംഗേറി മിക്സും കൂടെ. ഈ 2 ബ്രീഡിംഗ് പെയറും കൂടെ അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത് 2500 രൂപയാണ് ഈ 2 പെയറിന് 4 പീസിന് അവർ ചോദിച്ചിരിക്കുന്നത്. ഈ
മുതിന ബ്രീഡിംഗ് പെയറിനും ഹംഗേറിയൻ മിക്സിനും കൂടെ ആയിട്ടാണ് 2500 രൂപ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലോഫ്റ്റ് ക്ലിയർ ചെയ്യണതുകൊണ്ട് മാത്രമാണ് അവർ ഇത്രയും റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട മുതിനയ്ക്കും ഈ ബേഡിനും ഹംഗേറിയൻ മിക്സിനും കൂടെ റേറ്റ് വരുന്നത് 2500 രൂപയാണ്. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന ഹംഗേറിയൻ മിക്സും മുതിനയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം വരുന്ന ആലപ്പുഴ ജില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ കോഡ് നമ്പർ എന്ന് പറയുന്നത് 5 ആണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ 5 എന്ന കോഡ് നമ്പർ നോക്കിയിട്ട് അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ സെയിലായ നമ്മൾ അവിടെ നിന്ന് നമ്പർ റിമൂവ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം കിറ്റൻസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് ഒരു മെയിലും 4 ഫീമെയിൽസ് കിറ്റൻസും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് കാസർഗോഡാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 4000 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 2 മാസം ഏജ് ആയിട്ടുള്ള കിറ്റൻസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല ആക്റ്റീവാണ് കേട്ടോ. ഇതിൻ്റെ പീസ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 4000 രൂപയാണ്. സ്ഥലം കാസർഗോഡാണ്. ഒരു മെയിലും 4 ഫീമെയിൽസും കൊടുക്കാനായിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോയുടെ ഇടയിൽ നിങ്ങളുടെ അടുത്ത് പറയുന്നത് വെറുപ്പിക്കാനല്ല, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ തുടർന്ന് ഇതേപോലുള്ള കിടിലം സെയിൽ പോസ്റ്റ് വീഡിയോ നമ്മുടെ ചാനൽ വഴിയിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഫ്രീ ആയിട്ടാണ് ഇതേപോലെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ സെയിലിനുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോസ്റ്ററിൽ നോക്കിയിട്ട് അതിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. വിളിച്ചാൽ കിട്ടാൻ ചാൻസ് കുറവാണ്. സിമ്മ് കട്ടായി കിടക്കുകയാണ്. അപ്പോൾ ഒരുപാട് കോള് വരുന്നതുകൊണ്ടാണ് ഞാൻ സിമ്മ് ചാർജ് ചെയ്യാത്തത്, വേറെ ഒന്നുകൊണ്ടല്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ ഉടൻ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. ഒരു 2-3 മണിക്കൂറിൻ്റെ അകത്ത് വെച്ചിട്ട് തന്നെ ഞാൻ ഉടൻ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മൾ ചിലപ്പോൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമുക്ക് റിപ്ലൈ തരാനായിട്ട് സാധിക്കില്ല. എന്തായിരുന്നാലും ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ സീലിനുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്ന് വീഡിയോ ഇടാനായിട്ടുള്ള പ്രചോദനം കിട്ടുകയുള്ളൂ കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് സൺ കൊണൂർ ബ്രീഡിംഗ് പെയറാണ് വന്നിട്ടുള്ളത്. ഇത് തന്നെ 15-16 മാസം ഏജ് ആയിട്ടുള്ള ബേഡാണ് വന്നിട്ടുള്ളത്. ഇതിന് DNA ക്ലോസ് റിങ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ പേരിന് ചോദിച്ചിരിക്കുന്നത് 22,000 രൂപയാണ് റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് ചങ്ങനാശ്ശേരിയാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. റേറ്റ് 22,000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല റേറ്റ് കുറവാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അത്യാവശ്യം റേറ്റ് കുറവാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള ലാഹോറാണ്. അതേപോലെ തന്നെ ലാഹോറും ഒരു ഫാൻസി ക്രോസ് ബേർഡും കൂടെയാണ് ഇതിനെ സെറ്റാക്കിയിട്ടുള്ളത്. ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 600 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കോഡ് നമ്പർ എന്ന് പറയുന്നത് 8 ആണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ബ്രീഡിംഗ് പെയറാണ് കേട്ടോ ഇത്. അപ്പോൾ ചിക്സ് ആയിട്ടിരിക്കുകയാണ്. ചിക്സ് കൊടുക്കാനായിട്ടില്ല, അല്ലാതെ ഈ ബ്രീഡിംഗ് പെയറാണ് കൊടുക്കാനായിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ചൈനീസ് ഹോള് ബ്രീഡിംഗ് പെയറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 1500 രൂപയാണ്. ഒന്ന് സാൻഡിലും ഒന്ന് വൈറ്റും കൂടെ ആയിട്ടാണ് ഈ ബ്രീഡിംഗ് പെയർ സെറ്റ് ആയിട്ടുള്ളത്. നമുക്ക് എഗ്ഗും കൂടെ അതിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കുക. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ ഇത് എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. ഏതെങ്കിലുമൊക്കെ ഫാൻസി പ്രാവൊക്കെ വെച്ചിട്ട് എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ കുറേയധികം പ്രാവുകൾ എടുക്കാനായിട്ടുണ്ട്. അത് നമ്മൾ വരും ക്ലിപ്പിൽ കാണിക്കാം. അടുത്തായിട്ട് മുഗിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് 900 രൂപയാണ് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഇതും എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്. അപ്പോൾ സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. എക്സ്ചേഞ്ചൊക്കെ ആണെങ്കിൽ നല്ല ഫാൻസി പ്രാവൊക്കെ വെച്ചിട്ട് എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഈ വീഡിയോയിൽ കൊടുക്കാതെ തന്നെ ഇദ്ദേഹത്തിൻ്റെ 20 പ്രാവ് വരെ വേറെ ഉണ്ട്. അപ്പോൾ അത് അവരുടെ അടുത്ത് ചോദിച്ചാൽ അവർ വീഡിയോയും ഡീറ്റെയിൽസും എല്ലാം അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും ബേഡുകൾക്ക് നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോഡ് നമ്പർ എന്ന് പറയുന്നത് 9 ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് ഒരു ഫാൻറ്റയിൽ മെയിൽ ബേഡാണ് വന്നിട്ടുള്ളത്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 700 രൂപയാണ്. ഈ ഫാൻറ്റയിൽ മെയിൽ ബേഡിന് മാത്രം അവർ ചോദിച്ചിരിക്കുന്നത്. എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്. നാടൻ പ്രാവ് വെച്ചിട്ട് എക്സ്ചേഞ്ച് അല്ല, അല്ലാതെ ഫാൻസി പ്രാവൊക്കെ വെച്ചിട്ട് എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്, ബ്രീഡർ പറഞ്ഞിട്ടുള്ളത്. അടുത്ത് കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. അതേപോലെ തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് ഒരു ഹിപ്പി മെയിലും ക്രോസ് ബേർഡും കൂടെ ആയിട്ടാണ് ഇതിനെ പെയറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും അവർ ചോദിക്കുന്നത് 900 രൂപയാണ്.
അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പോലുള്ള കിടിലം സെയിൽ പോസ്റ്റ് വീഡിയോ ഡെയിലി 7 മണിക്ക് വൈകിട്ട് 7 മണിക്ക് നമ്മുടെ ചാനൽ വഴിയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ ആയിട്ട് തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്ന് വീഡിയോ ഇടാനായിട്ടുള്ള പ്രചോദനം കിട്ടുള്ളൂ. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. അതേപോലെ തന്നെ നിങ്ങൾ വീഡിയോ അയക്കുമ്പോൾ എൻ്റെ വാട്സപ്പിൽ വീഡിയോ അയക്കുമ്പോൾ മൊബൈലിൽ റൊട്ടേറ്റ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ എടുത്ത് അയച്ചു തരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഇനി അടുത്തൊരു കിടിലം സെയിൽ പോസ്റ്റ് വീഡിയോ വരുന്നവർ ഗുഡ് ബൈ.